മോളെ, കുറേ സമയമായിട്ട് ഇതുമായിട്ട് ഇരിക്കുന്നല്ലോ, എന്നിട്ട് ഇതുവരെ ഒന്നും എഴുതിയില്ലേ? മമ്മി, സ്ക്രിപ്റ്റ് എഴുതുന്നത് വിചാരിച്ച പോലെ അത്ര എളുപ്പമല്ല. കുറേ നേരമായി ഞാൻ ആലോചിച്ചോണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ അത് പ്രയാസമായിട്ടേ തോന്നുള്ളൂ. പക്ഷെ ഞാൻ എന്ത് ചെയ്യും മമ്മി? ഞാനിങ്ങനെ ബ്ലാങ്ക് ആയിട്ടിരുന്നാൽ ഫിലിം എങ്ങനെ ചെയ്യും മമ്മി? ഞാൻ എങ്ങനെ പേര് നേടുക? എങ്ങനെ സക്സസ്ഫുൾ ആവും? സക്സസ്ഫുൾ ആവുന്നത് അത്ര എളുപ്പമായിരിക്കില്ല മോളെ, വളരെ പ്രയാസമാണത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം. തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും, വെല്ലുവിളി നേരിടേണ്ടി വരും, വീഴേണ്ടി വരും. പക്ഷെ അതിലൊന്നും ഭയക്കരുത് മമ്മി. ഞാൻ ഇതെല്ലാം ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ എന്ത് എഴുതാനാ? ഈ കഥ നീ എന്തിനാ എഴുതുന്നത്? സ്വയം തിരിച്ചറിഞ്ഞാലേ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുള്ളൂ. സിനിമ ചെയ്യാൻ വേണ്ടിയോ? അത് മാത്രമാണോ കാരണം? വേറൊന്നുമില്ലേ? ഒന്ന് ആലോചിച്ചു നോക്ക്, ഈ കഥയിലൂടെ നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? വഴി മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ യാത്ര തുടങ്ങിയത് അവിടേക്ക് തന്നെ തിരിച്ചെത്താൻ ശ്രമിക്കണം. നിങ്ങൾ എന്തിനാ അവനെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബട്ട് താങ്ക് യു സോ മച്ച് അവനെ ഹെൽപ്പ് ചെയ്തതിന്. ഇത് പറയാനാണോ ഇത്രയും ദൂരത്തേക്ക് വിളിച്ചിരുത്തേ? ആക്ച്വലി ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. പറയാ. എനിക്ക് അവനെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. അത് നല്ല കാര്യമല്ലേ, ചെയ്തോ. അതിന് ഞാനെന്ത് ചെയ്യണ്ടേ? അവനെ എന്റെ സഹായം സ്വീകരിക്കില്ല. എന്തുകൊണ്ട്? ഐഷ മാമും അവനെയും ചിലപ്പോ എന്നെ തെറ്റിദ്ധരിച്ചാലോ? ഞാൻ രാജേശ്വരി വർമ്മയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് അവരെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന്. എന്റെ ഈ പ്രതികാരത്തിൽ പങ്കുചേരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അലാവുദ്ദീൻ, നിങ്ങൾ എന്റെ ആത്മാർത്ഥത മനസ്സിലാക്കണം. സത്യമായിട്ട് ഞാൻ അവനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? രാജേശ്വരി വർമ്മ അവനെ ഈ സിനിമ ചെയ്യാൻ അനുവദിക്കില്ല. തന്റെ പവർ കൊണ്ട്, ഇൻഫ്ലുവൻസ് കൊണ്ട്, കാശുകൊണ്ട് അവരെല്ലാ ഇൻവെസ്റ്റേഴ്സിനെയും വിഡ്രോ ചെയ്യിക്കും. പക്ഷെ രാജേശ്വരി വർമ്മയ്ക്ക് എന്നെ വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് രാജേശ്വരി വർമ്മയെ പേടിയില്ല? എന്നോടും എന്റെ കുടുംബത്തോടും രാജേശ്വരി വർമ്മ കാണിച്ച വിശ്വാസം വഞ്ചനയ്ക്ക്, അവർ ഞങ്ങളോട് ചെയ്ത ചതിക്ക് ഒന്നിനും രാജേശ്വരി വർമ്മയ്ക്കോ അവരുടെ കുടുംബത്തിനോ ഞാൻ മാപ്പ് നൽകില്ല. അവരെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് ഞാൻ നടന്നു. ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് മറക്കാൻ കഴിയാത്തൊരു പാഠം. അപ്പോ ഞാൻ നിങ്ങളിൽ നിന്ന് കാശ് വാങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നതല്ലേ? പക്ഷെ അവനോടും മൈഷയോടും ഇത് പറയാനും പാടില്ലെന്ന്. സോ യു വിൽ ബി അവർ സീക്രട്ട് ഫൈനാൻസിയർ. അങ്ങനെയാണെന്ന് കരുതിയാൽ മതി. എന്നാ പ്രോമിസ് ചെയ്യാ, അവനിയെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പകുതി വഴി വെച്ച് ഒരിക്കലും ഉപേക്ഷിച്ചു പോകില്ലെന്ന്. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ അവനെ പകുതി വഴിയിൽ ഉപേക്ഷിക്കുന്നു? എനിക്ക് നിങ്ങളുടെ ഓഫർ സമ്മതം. സ്വീറ്റ്സ് തരൂ, ലഡു, പേട, ഗുലാം ജാമുൻ അല്ലെങ്കിൽ രസഗുള, ഇതൊന്നുമില്ലെങ്കിൽ പഞ്ചസാരയും നെയ്യും തരൂ. എന്തെങ്കിലും മധുരം തന്നാ മതി പ്ലീസ്. എന്തുപറ്റി
ഈ ജീവിതം ഒരു സാഗരം, അതിൽ അലതല്ലും തിരയാണ് ഞാൻ. നാമകരണമോ? ഇതാരെഴുതിയതാ? അമ്മയെഴുതിയതാ. വാട്ട്! ഒരു 10 വയസ്സുള്ള കുട്ടിക്ക് ഇങ്ങനെ എഴുതാൻ പറ്റോ? ഇത് വേദനയാണ്. അതാ വരികളായി മനസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എന്തൊരമ്മയാ ഞാൻ! എന്റെ കുട്ടിയുടെ ഉള്ളിൽ ഇത്രയും വേദനയുണ്ടായിട്ട് എനിക്കതറിയാനേ കഴിഞ്ഞില്ലല്ലോ. പക്ഷെ അവനെവിടെ പോയി? സ്കൂളിൽ നിന്ന് വരാറാവുന്നതേ ഉള്ളൂ. എന്തുപറ്റി? എന്തിനാ നിങ്ങൾ രണ്ടുപേരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഗുരുജി, നീ ഇതെങ്ങനെ ചെയ്തു? എങ്ങനെ സാധിച്ചു നിനക്ക്? നീ എന്തായി ചെയ്യുന്നത്? ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഇന്ന് വീണ്ടും പറയാ, ഇന്ന് മുതൽ നീ എന്റെ ഗുരുജിയാ. ഇനി ഞാൻ നിന്നെ ഗുരുജി എന്നേ വിളിക്കൂ. ശരിക്കും ക്രാക്ക്പോട്ട് തന്നെയാ, പക്ഷെ ഇയാൾ എന്തിനാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? ഇത് നീ എങ്ങനെ എഴുതിയത് മോളെ? മമ്മി, ഞാൻ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതാനാണ് വിചാരിച്ചത്, പക്ഷെ ഇതെങ്ങനെ എഴുതിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതാണല്ലോ ഫിലിമിന്റെ സ്റ്റോറി. എന്താ? നമ്മൾ ആദ്യം ഈ കവിതയെ കമ്പോസ് ചെയ്യും, എന്നിട്ടൊരു പാട്ടുണ്ടാക്കും, പിന്നെ ആ പാട്ടാവും നമ്മുടെ സിനിമയുടെ ബാക്ക് ബോൺ. എനിക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല ഗുരുജി. എല്ലാ സിനിമയിലും ഒരു ടൈറ്റിൽ സോങ് ഉണ്ടാവാറില്ലേ? സോ ഇത് ടൈറ്റിൽ സോങ് ആണ്. ഇതിനിടക്കിടക്ക് കട്ട് ചെയ്ത് നിന്റെയും മൈഷയുടെയും സീൻസിലൂടെ നീളം കാണിക്കും. ഓ, കണക്റ്റിംഗ് ദി ഡോട്സ് ഗെയിം കളിക്കും പോലെ അല്ലേ? എക്സാക്ട്ലി, സീൻസ് ഡോട്ട് പോലെയാണ്. അതിലൂടെ നിന്റെ കഥ ഓഡിയൻസിന്റെ അടുത്ത് എത്തിക്കോളും. വെൽ ഡൺ അലൗദീൻ, ഇന്ന് ആദ്യമായി നീ നിന്റെ ബുദ്ധി ഉപയോഗിച്ച് നല്ലൊരു കാര്യം പറഞ്ഞു. പക്ഷെ അവനെ, മോളെ നീ ഇതെല്ലാം എങ്ങനെ എഴുതിയത്? മമ്മി, ഇന്നലെ രാത്രി ഞാൻ ഭഗവാന്റെ വിഗ്രഹത്തിൽ നോക്കിയ ശേഷം കണ്ണടച്ച് അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചു, എന്നിട്ടാ എഴുതിയത്. നല്ല കാര്യായി, ഇങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യാതെ ഒരുപാട് ജോലി ബാക്കിയുണ്ട്. ഓ ഗുരുജി, പെട്ടെന്ന് എഴുതി തുടങ്ങിക്കോ, അപ്പൊ ഞാൻ ബഡ്ജറ്റ് ഉണ്ടാക്കാം. വാ. ഫൈനാൻസ് എവിടെ നിന്ന് കിട്ടും? അയ്യോ, ഇത്രയും വലിയൊരു ന്യൂസ് പറയാൻ ഞാൻ എന്തുകൊണ്ട് മറന്നുപോയെ? നമുക്ക് ഫൈനാൻസ് കിട്ടി. എന്താ അദ്ദേഹത്തിന്റെ പേരെന്താ? ഇത്രയും പെട്ടെന്ന് നിനക്ക് ഫൈനാൻസറിനെ എങ്ങനെ കിട്ടി? നിങ്ങൾക്ക് അപ്പം തിന്നാ പോരെ, എന്തിനാ വെറുതെ കുഴിയണ്ടെന്ന്? സത്യം എന്താണെന്ന് പറയും, ആ ഫൈനാൻസറുടെ പേരെന്താ? അയാളുടെ പേരോ? അദ്ദേഹത്തിന്റെ പേര്, അവരുടെ പേരാണ് ചമ്പക് നൂഡിൽസ്. ചമ്പക് നൂഡിൽസ്? ഇതെന്താ പേരാ ചമ്പക് നൂഡിൽസ്? അല്ലാത്, അദ്ദേഹത്തിന് ആഫ്രിക്കയിൽ ഒരുപാട് വലിയ നൂഡിൽസ് ഫാക്ടറീസ് ഉണ്ട്. പുള്ളി എന്നെ അറിയാണെന്ന്. നീ സത്യമാണോ പറയുന്നത്? ഇതെന്റെ ഹൃദയത്തിൽ തന്നെ കൊണ്ടു. എങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് ഇത് പറയാൻ കഴിഞ്ഞു? എന്നെ വിശ്വാസമില്ലേ? ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ എന്തുമാത്രം കാത്തിരുന്നു എന്നറിയോ? എവിടെ പോയി നിങ്ങളുടെ സ്നേഹം? തകർത്ത് കളഞ്ഞില്ലേ ഈ ഹൃദയത്തെ? ഇനി എന്നോട് മിണ്ടണ്ട, മിണ്ടണ്ട. മമ്മി, നമുക്ക് അലാവുദ്ദീൻ ഈ സിനിമയിൽ നല്ലൊരു റോളും എടുക്കാം. ഏറ്റവും നല്ല അഭിനേതാവ് ഇവനാണല്ലോ. അല്ല, എന്റെ ദൈവമേ, ഇതെന്തായി കാണുന്നേ! രാജി, നീ കട മുഴുവൻ ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടു വന്നോ? അതെല്ലോ. ഈ വിവാഹം ഞാൻ എങ്ങനെ നടത്താൻ പോകുന്നെന്ന് ഹേമന്തേട്ടൻ നോക്കിക്കോ. ഈ നാട് മുഴുവൻ അത്ഭുതപ്പെടും എന്റെ ആശിഷിന്റെ നീനയുടെയും വിവാഹം കണ്ട്. ഈ പൊമ്മച്ചൊക്കെ എന്തിനാ അമ്മ?
നമ്മളി സൊസൈറ്റിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു അല്ലേ? ഇല്ല മോളെ, ഇത് പൊങ്ങച്ചത്തിന് വേണ്ടിയല്ല. ഹേമന്തേട്ടൻ എനിക്ക് ദൈവതുല്യനാണ്. എല്ലാവരും ഇദ്ദേഹത്തെ എന്തുമാത്രം വിശ്വസിക്കുന്നു. ആ വിശ്വാസം സമൂഹത്തിൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്തേ പറ്റൂ. സമൂഹമോ? ഈ സമൂഹത്തെ കുറിച്ച് ഒന്നും പറയണ്ടമ്മേ. പണവും പവറുമുള്ള ആളുകളുടെ മുന്നിൽ എല്ലാവരും തലകുമ്പിട്ട് നിൽക്കുന്നു. പാവപ്പെട്ടവരും സത്യസന്ധരും ഒരു കാശിന് കൊള്ളില്ല. നമുക്ക് നമ്മുടെ കാശ് കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ അമ്മ? ആ കാശിന് ഒരുപാട് ശക്തിയുണ്ട്. മോളെ, ഈശ്വരന്റെ പക്കൽ പാപത്തിന്റെ പുസ്തകമുണ്ട്. അതിൽ ആരാ പണക്കാരൻ ആരാ പാവപ്പെട്ടവൻ എന്നൊന്നും നോക്കാൻ അദ്ദേഹം മെനക്കെടാറില്ല. നമ്മൾ വിതയ്ക്കുന്നതേ നമുക്ക് കൊയ്യാൻ കഴിയൂ. ഈ പറഞ്ഞത് വളരെ ശരിയാച്ച. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെയായിരിക്കും കൊയ്യുന്നത്. അമ്മേ, ചായ റെഡിയായി. വരൂ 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 ഹേമന്തേട്ടാ, പതുക്കെ പതുക്കെ. അയ്യോ അമ്മേ, അമ്മ എന്താ ഈ ചെയ്യുന്നേ? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആ ന്യൂസ് പേപ്പറാ. അവ്നിയുടെ ന്യൂസ് ഇതിൽ വന്നിട്ടുണ്ട്. എന്റെ അവ്നി വളരെ നല്ല കുട്ടിയല്ലേ? ആ അച്ഛനത് കണ്ടോ അവ്നിയെ? മോളെ, നീ എന്നോട് പറഞ്ഞതല്ലേ ഇതിനകം 4 പ്രാവശ്യം കാണിക്കുകയും ചെയ്തു. 10 വയസ്സായ കുട്ടി അവനി ആയിഷ എന്ന അറിയപ്പെടുന്നത് തന്റെ ജീവിതം തന്നെ സിനിമയ്ക്ക് വേണ്ടി എഴുതുന്നു, ഇതല്ലേ? ഒന്നും മറന്നിട്ടില്ലല്ലോ. എല്ലാം തന്നെ അച്ഛൻ പറഞ്ഞു. അതിനൊന്നും ഒരു മാറ്റമില്ല. അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിലേ ആ കുട്ടിയുടെ അച്ഛനാകാൻ പോകുന്ന ആള് എവിടെ പോയി? അച്ചു എന്തോ അത്യാവശ്യമായിട്ട് പുറത്തു പോയിരിക്കുക. വിവാഹത്തിന് മുൻപ് കുറച്ച് ജോലികൾ കൂടി തീർക്കാനുണ്ടെന്നാ പറഞ്ഞത്. അതൊക്കെ പോട്ടെ, ഹേമന്തട്ടിൻ്റെ അടുത്ത് കഴിക്കേ. എനിക്ക് കുറച്ചുകൂടി ജോലി ഉണ്ട്, ഈ ബഡ്ജറ്റ് ഒന്ന് റെഡിയാക്കട്ടെ. അല്ല, ഇതൊരു ബാഗാണോ അതോ മാജിക് ബോക്സോ? ഇത്രേ സാധനങ്ങൾ ഇന്നെങ്ങനെ വരുന്നു? അലി, ഞാൻ 6 മാസം ഫേമസ് മജീഷ്യൻ മുഹമ്മദ് പാഷയുടെ കീഴിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാഗ് അദ്ദേഹം തന്നത്. മുഹമ്മദ് പാഷ? ഫേമസ് ആയ മജീഷ്യനോ? അലാവുദ്ദീൻ, ഇത് കുറച്ച് കൂടിപ്പോയില്ലേ? അല്ലേ അല്ലേ? ഏയ്, വെറുതെ സംസാരിക്കത്, ബജറ്റ് ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കണമല്ലോ. അപ്പോഴേ ഏകദേശം എത്ര കാശ് വേണ്ടി വരും ഈ സിനിമയ്ക്ക്? പാട്ട് ഷൂട്ട് ചെയ്യണം, സീനുകൾ ഉണ്ടാവും. എത്ര ഡോട്സ് റെഡി? എത്ര സീൻ റെഡിയെന്ന് പറയ. ടോട്ടൽ 8 സീനുകൾ. 8 സീൻ അല്ല, അല്ലല്ല, 9. കറക്റ്റ് ആയിട്ട് പറയ. 10. യെസ്, പെർഫെക്റ്റ്. സീനുകളും പാട്ടുകളും കൂടി അപ്രോക്സിമേറ്റ് ഒരു 40 മിനിറ്റ് ഉണ്ടാവും. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? പറയുന്നതെല്ലാം ബൗൺസർ. അലി, ഞങ്ങൾ ഞങ്ങളുടെ സിനിമയുടെ ഫോർമാറ്റ് ഡിസ്കസ് ചെയ്യാ. അല്ല, ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ എന്തി ബൗൺസർ? അലി, ഫിലിം റിലീസ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഡിസ്ട്രിബ്യൂട്ടറുടെ ആവശ്യമുണ്ട്. പക്ഷെ അലാവുദ്ദീൻ, ഒരു പക്ഷേ ഡിസ്ട്രിബ്യൂട്ടേഴ്സും പിന്മാറിയാൽ എന്ത് ചെയ്യും? പോയിന്റ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ സിനിമയെ ഏതെങ്കിലും ടി വി ചാനലിന് കൊടുക്കും. അപ്പൊ നമുക്ക് അതിനു വേണ്ടി സംവേർ അപ്രോക്സിമേറ്റ് 40 ലാക്സ്, 40 ലക്ഷത്തിന്റെ ഫിനാൻസ് വേണ്ടി വരും. 40 ലക്ഷമോ? പക്ഷേ ഇത്രയും കാശ് ആര് തരാനാ? ചമ്പക് നൂഡിൽസ്. എന്താ? നമ്മുടെ ഫൈനാൻസറാണ്. പേര് കേട്ടപ്പോഴേ വിശക്കാൻ തുടങ്ങി.
നൂഡിൽസ്. വെജാണോ നോൺ വെജാണോ? ഒരു സംശയം ഉണ്ടല്ലോ അവദീൻ, നമ്മൾ സിനിമ ഫോണിലല്ലേ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, അപ്പൊ ഇത്രയും കാശ് എന്തിനാ? അത് പിന്നെ ഷൂട്ട് ചെയ്യാൻ നല്ല ഫോൺ തന്നെ വാങ്ങണ്ടേ. ക്വാളിറ്റിയിൽ എന്തെങ്കിലും കുറവ് വന്നാൽ നമ്മുടെ സിനിമ പിന്നെ ആരും വാങ്ങില്ല. 40 ലക്ഷത്തിന്റെ ഫോണോ? എന്റെ അലി, വീണ്ടും ബൗൺസർ. അതല്ലടാ അലി, 40 ലക്ഷത്തിന്റെ ഫോണല്ല വാങ്ങാൻ പോകുന്നത്. നമുക്ക് ഈ ഡോക്യുമെന്റ് ഡ്രാമ എഡിറ്റ് ചെയ്യുന്നതിന് എഡിറ്റർ വേണം, സോഫ്റ്റ്വെയർ വേണം, മ്യൂസിക് ആവശ്യമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യണം, അറിയോ? അലാവുദ്ദീൻ, അപ്പൊ ആക്ടേഴ്സിനെ ആരും മറന്നുപോയോ? അത് കൊള്ളാലോ അവനി, നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? എന്റെ പപ്പ ഈ ഫീൽഡിലുണ്ടല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് മിസ്റ്റർ ആശിഷ് വർമ്മ, ഫിലിം ഡയറക്ടർ. അപ്പൊ അലാവുദ്ദീൻ, ആക്ടേഴ്സിനെ എവിടുന്ന് സംഘടിപ്പിക്കും? ആക്ടേഴ്സിനൊക്കെ ഞാൻ ശരിയാക്കും, നീ ടെൻഷൻ അടിക്കണ്ട. ഇല്ല അലാവുദ്ദീൻ, നമ്മൾ കൊണ്ടുവരുന്ന ആക്ടേഴ്സ് ഒരിക്കലും മിസസ് രാജശ്രീ വർമ്മയ്ക്ക് വിലക്ക് വാങ്ങാൻ കഴിയുന്നവരാകരുത്. സിനിമ പകുതിയാകുമ്പോ തന്നെ അവർ മതിയാക്കി പോയാൽ പിന്നെ നമുക്കത് പൂർത്തിയാക്കാനാവില്ല. ഒരുപാട് നഷ്ടം സഹിക്കേണ്ടി വരും. അത് പോയിന്റാണ്. കാശിനാണ് കൂടുതൽ പവർ. രാജേശ്വരി വർമ്മയുടെ കയ്യിലാണെങ്കിൽ കൂടുതൽ കാശും ഉണ്ട്. അങ്ങനെങ്കിൽ നിങ്ങളുടെ സിനിമയിൽ എനിക്കൊരു വേഷം എന്താ? രാജേശ്വരി വർമ്മ എത്ര കാശ് തന്നാലും എന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. എന്ത് ജോക്കാണല്ലേ. അല്ല, എന്ത് പറ്റി നിങ്ങൾ എന്തിനാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലേ, സോറി. അല്ലി, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. നീ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പൊ സോൾവ് ചെയ്തില്ലേ. ഇനി രാജേശ്വരി വർമ്മക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. മമ്മി, ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു. സിനിമ യഥാർത്ഥ ജീവിതത്തെ ബേസ് ചെയ്തായതുകൊണ്ട് ആക്ടേഴ്സും യഥാർത്ഥ ജീവിതത്തിൽ നിന്നായിരിക്കണമെന്ന്.